കണ്ണൂർ കോർപ്പറേഷനിൽ യു ഡി എഫിൽ പ്രതിസന്ധി രൂക്ഷമാകുന്നു. മുസ്ലിം ലീഗ് അംഗം കെ പി സലീം പാർട്ടി നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നു. പാർട്ടി വിരുദ്ധ പ്രവർത്തനവും അഴിമതിയും നടത്തിയവർക്കെതിരെ നടപടിയുണ്ടായില്ലെങ്കിൽ കടുത്ത തീരുമാനം എടുക്കേണ്ടിവരുമെന്നും സലീം കണ്ണൂർ വിഷനോട് പറഞ്ഞു. രാഷ്ട്രീയ വിവാദങ്ങൾ കത്തിപ്പടരുന്നതിനിടെ കണ്ണൂർ കോർപ്പറേഷനിൽ യു ഡി എഫിലും കടുത്ത പ്രതിസന്ധിയാണ് നിലനിൽക്കുന്നത്. തിങ്കളാഴ്ച നിർണായക കൗൺസിൽ ബഹിഷ്കരിച്ച കെ പി സലീം ലീഗ് നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുകയാണ്. നാല് പാർട്ടി നേതാക്കൾക്കെതിരെ സലീം ലീഗ് നേതൃത്വത്തിന് കത്ത് നൽകിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകുന്നതുവരെ യു ഡി എഫ് പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കാനാണ് തീരുമാനമെന്ന് സലീം കണ്ണൂർ വിഷനോട് വെളിപ്പെടുത്തി. പാർട്ടിക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന മൂന്നാല് പേർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാർട്ടി അതനുസരിച്ചുള്ള പാർട്ടിയുടെ ഭാഗത്തു നിന്നുള്ള തീരുമാനമൊന്നും വന്നിട്ടില്ല. അപ്പോൾ ആ തീരുമാനം വരുന്നത് വരെ വെച്ചാൽ മറ്റു പ്രവർത്തനങ്ങളൊക്കെ മാറി നിൽക്കുമെന്നുള്ള ഞാൻ പാർട്ടിയെ അറിയിച്ചിട്ടുമുണ്ട്. അഴിമതിയും പാർട്ടി വിരുദ്ധ പ്രവർത്തനവും നടത്തിയവർക്കെതിരെയാണ് പരാതി നൽകിയത്. ഇവരെ പുറത്താക്കിയില്ലെങ്കിൽ കടുത്ത തീരുമാനം എടുക്കേണ്ടി വരുമെന്നും സലീം പറയുന്നു. ഇത്തരം പ്രവർത്തനം നടത്തി ഒന്ന് പിന്നെ അഡ്വക്കേറ്റ് അഹമ്മദ് മണി. അദ്ദേഹം വെച്ചാൽ ഒരുപാട് പാർട്ടിയിൽ നിന്ന് മാറിപ്പോയെന്ന് മാത്രമല്ല, മുൻ കണ്ണൂർ കോർപ്പറേഷൻ്റെ മേയറായിരുന്ന കുഞ്ഞഹമ്മദ് സാഹിബിനെതിരായിട്ട് പോലും, അതുപോലെ മുൻ മന്ത്രിയായിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഇ അഹമ്മദ് സാഹിബിനെതിരായിട്ട് പോലും വാർത്തകൾ എടുക്കുകയും അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും പിന്നീട് ഡി എ സിയിലും അതുപോലെ ഐ എൻ എല്ലിലും അവസാനം വീണ്ടും മുസ്ലിം ലീഗ് പാർട്ടിയിലേക്ക് കടന്നു വന്നപ്പോൾ അവരെടുത്തു. പക്ഷേ പിന്നീടും അദ്ദേഹത്തിൻ്റെ കളികൾ പാർട്ടിക്കെതിരായിട്ടുണ്ട്. ഒന്ന് മറ്റൊന്ന് വെച്ചാൽ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്ന പി പി മഹമ്മൂദ് സാഹിബ് എന്ന ഒരാളുണ്ട്. അദ്ദേഹം ജില്ല ഇപ്പോൾ അതേ പാർട്ടിയിൽ പ്രവർത്തിക്കാതെ അദ്ദേഹം സംസ്ഥാന ജില്ലാ കമ്മിറ്റി ആയിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോയി പാർട്ടി പ്രവർത്തനം നടത്തുന്ന പി പി മഹമ്മൂദ്. മറ്റൊന്ന് മുൻ പഞ്ചായത്ത് മെമ്പറായിട്ട് വിജയിച്ച പിന്നെ മുസ്ലിം ലീഗിൻ്റെ മെമ്പറായി ജയിച്ച കുണ്ടുവാലപ്പിൻ നാസർ, അതുപോലെ ഒരു ബദർവളിക്കുള്ള കെ മഹമ്മൂദ്, ഇവർ നാല് പേർക്കെതിരായിട്ട് ശക്തമായ നടപടി സ്വീകരിക്കുന്നത് പാർട്ടിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. പാർട്ടിയുടെ എല്ലാ മേഖലയിലും കത്ത് നൽകിയിട്ടുണ്ട്. കക്കാട് മേഖലയിൽ പാർട്ടിക്കെതിരായിട്ട് പാർട്ടിയുടെ ഈ മേഖലയ്ക്ക് പുറത്തു നിന്ന് വന്ന മൂന്ന് പേര് പുറത്തു നിന്ന് വന്നവരെ നമ്മുടെ നാട്ടിലെ നാട്ടുകാരെ വളരെ സ്വീകരിക്കുകയും അവർ പാർട്ടിയുടെ പിന്നെ അച്ചാരങ്ങൾ വാങ്ങി പാർട്ടിനെ കൂടെ ജീവിക്കുന്നതായിരുന്നു. അവരിപ്പോൾ പാർട്ടിക്കെതിരായിട്ട് പാർട്ടിക്ക് പ്രവർത്തിക്കാതെ നടക്കുമ്പോൾ അവരുടെ അഴിമതിക്കെതിരെ പ്രവർത്തിച്ചതിൻ്റെ പേരിൽ എനിക്കെതിരായിട്ട് മറ്റ് പല മോശമായ കാര്യങ്ങളും അവർ ഉണ്ടാക്കി. അത് പാർട്ടിയിൽ വലിയ വിഷയം ഉണ്ടാക്കുന്നു. അതുകൊണ്ട് അവരെ പാർട്ടിക്കെതിരെ ശക്തമായിട്ട് അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നാണ് കക്കാട് മേഖലയിലെ ഉഴാതി മേഖലയിലെ മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ ആവശ്യം തന്നെ. തന്നെ ജീവിക്കാൻ വിടാത്ത അവസ്ഥയിലാക്കിയാണ് കള്ളപ്രചരണങ്ങൾ നടത്തുന്നതെന്നും സലീം പറഞ്ഞു. ഇത്രയും മോശമായ പ്രവർത്തനം നടത്തുമ്പോൾ പാർട്ടി അനങ്ങാതിരിക്കുകയാണ്. അതുകൊണ്ട് പാർട്ടിക്ക് തെറ്റ് ചെയ്ത് ഞാനാണെങ്കിൽ എൻ്റെ പേരിൽ പാർട്ടിക്ക് നടപടിയെടുക്കാം, അതല്ലെങ്കിൽ അവരുടെ പേരിൽ പാർട്ടി നടപടിയെടുക്കണം. അത് നടപടി എടുത്തിട്ടില്ല, ഗൗനിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പാർട്ടി ഇനി ഗൗനിക്കുമെന്ന് വിശ്വസിക്കണം. അപ്പോൾ നടപടി എടുത്തില്ലെങ്കിൽ വെച്ചാൽ ഞാൻ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന് വേണമെന്ന് വെച്ചാൽ ഞാൻ ചെറിയ വയസ്സേ എനിക്കുള്ളൂ. എന്നാൽ ജനിച്ച മുതൽ ഞാനും എൻ്റെ കുടുംബം പാർട്ടിയിൽ നിന്ന് വെച്ച് മാത്രം നടന്നത്. പക്ഷേ ആ പാർട്ടിയിൽ ഉൾപ്പെട്ടവർ എനിക്കെതിരെ മോശമായ രീതിയിൽ പോകുമ്പോൾ അത് എനിക്കിപ്പോൾ സഹിച്ചേക്കാൻ പറ്റുന്ന എന്നെ ജീവിക്കാൻ വിടാത്ത ഒരവസ്ഥയിലാണ് പാർട്ടിയിലുള്ള ചില ആൾക്കാരുടെ അവസ്ഥ. ജീവിക്കാൻ വിടാത്ത അവസ്ഥയിൽ വരുമ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ പൗരത്വത്തിനായിട്ട് പോരാടുമ്പോൾ നമ്മളെ ഒരു ജീവിക്കാനുള്ള പൗരത്വം നഷ്ടപ്പെടുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാണ്ടിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് അവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടത്. പാർട്ടി അണികൾ മൊത്തം അവർക്കെതിരായത്, പക്ഷേ എന്നിട്ടും പാർട്ടി അവർക്ക് എതിരായിട്ട് നിൽക്കുന്നില്ല. അത് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയുടെ ചില ആൾക്കാർക്ക് ഇവരുമായിട്ടുള്ള ബന്ധമുള്ളത് കൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. യു ഡി എഫ് കോൺസിഡർ നോക്കി യു ഡി എഫിൻ്റെ മുന്നെടുക്കും, പക്ഷേ അവർക്കെതിരെ ശക്തമായ നടപടി പാർട്ടി എടുക്കുന്നില്ലെങ്കിൽ എനിക്ക് എൻ്റെതായ മാർഗമായി മുന്നോട്ട് പോകേണ്ടി വരും. ഒരംഗത്തിൻ്റെ മാത്രം ഭൂരിപക്ഷമുള്ള കണ്ണൂർ കോർപ്പറേഷനിൽ സലീം കൂറുമാറിയാൽ യു ഡി എഫ് പ്രതിസന്ധിയിലാകും. കോർപ്പറേഷനിലേക്ക് ഇനി മത്സരിക്കാനില്ലെന്ന് പറയുന്ന സലീം അയോഗ്യതയെയും ഭയപ്പെടുന്നില്ല. പാർട്ടി എടുക്കുന്ന തീരുമാനത്തിന് അനുസൃതമായിരിക്കും തുടർ നടപടികളെന്നും സലീം പറഞ്ഞു. യു ഡി എഫിനെ മുൾമുനയിൽ നിർത്തുകയാണ് ലീഗ് കൗൺസിലറായ കെ പി സലീം. പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയവർക്കെതിരെ നടപടി ഉണ്ടായില്ലെങ്കിൽ എൽ ഡി എഫിനെ പിന്തുണക്കാനും മടിക്കില്ലെന്ന നിലപാടിലാണ് അദ്ദേഹമുള്ളത്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ അനീഷ് കൂത്തുപറമ്പിനൊപ്പം മനോജ് മയ്യിൽ, കണ്ണൂർ വിഷൻ.